നമസ്കാരം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. കൃഷ്ണോൽപ്പത്തി. ഇന്ദിര തന്നൂടെ പുഞ്ചിരിയായൊരു ചന്ദ്രികമെയിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നിൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളെ ശൂമ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശൈവൻ ആശയം തന്നുള്ളിലാക്കുന്നേൻ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ട് പൂരിച്ച വന്മദവാരിമയിൽ നിന്നു വീളങ്ങുന്ന ദൈവതം തൻകനി വെന്നും വീളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതീ ദേവീതൻ ഭൂരിയായുള്ളൊരു കാരുണ്യപൂരവും വേറിടാതെ നന്മധൂവോലുന്ന നന്മൊഴി നൽകുവൻ തന്മകളഞ്ഞു വീളങ്ങുകെന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്ക് കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനീതൻ കൃപ ദാസനാമെന്നിൽ പൂലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്ന് കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പോറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തുയി നിന്നിടുവൻ ഇന്നീതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായത് ചേരുമപ്പോൾ. കാടായി ചൊല്ലിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതുകൊണ്ടെനിക്കുള്ളിലേതുമേ മന്ദത ഇന്നീതു നിർമ്മിക്കുമ്പോൾ. മാധവനാമരപ്രഭുവെന്നതോ മാപാപം പോക്കുന്നോനെന്നു കേൾപ്പൂ. എന്നതുകൊണ്ടു ഞാൻ വന്ധ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മാതൂതൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകീ സൂനുവൈ മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവൻ. ആവതല്ലെങ്കിലും ആശതൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം. ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ
പേർ പെറ്റു നിന്നൊരു മേദിനി തൻ. ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാത്തൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വീരിഞ്ചനോടെല്ലാം തൻ വേദനയോതിനാൾ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ച് തൊട്ടേറിപ്പോകുന്നു തമ്പുരാനേ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്ത് പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടേലേ തൂകുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടേനിക്കോ. കുമ്പിട്ടു നിന്നൊരു കൂർമ്മവും ചെഞ്ചമ്മേ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്തൽ. ഊക്കനായി നിന്നൊരു പന്നഗനാഥന് ശൂൽക്കാരമേറുന്നു തിന്നെല്ലാം. ആനകളെല്ലാമേ ദിനങ്ങളായി തന്നാനനം താഴ്ത്തി തളർന്നു കൂടി. മാമയനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷയായി പോകും മുമ്പേ. പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളണം കാരുണ്യക്കാതലേ കൈതോഴുന്നിൻ. വേദന പൂണ്ടൊരു മേദിനിയാലീത് വേദീതനായ വീരിഞ്ചനപ്പോൾ. വാനവർ ചുഴുറ്റു മേദിനിതാനുമായി വാർതിങ്കൾ മൗലിതന്നാലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നിലും ചെന്നു. പിന്നെ വാരുറ്റു നിന്നോരോ വാക്കുകൊണ്ടന്നേരം വാരീജ നേത്രനെ വാഴ്ത്തിച്ചൊന്നാർ. ഈരേഴു പാരീനും കാരണമായോരോ കാരുണ്യപൂരമാം വാരീരാശേ. പാരീടം പൂരിച്ച ഭാരത്തെ തീർത്തിന്ന് പാലിച്ചു കൊള്ളേണം പാരാതെ നീ. നിൻകനീവില്ലൈകയിലെങ്ങളിന്നെങ്ങനെ സങ്കടം പോക്കുന്നു തമ്പുരാനേ. വങ്കനീ വണ്ടെങ്ങൾ സങ്കടം തീർക്കേണം പങ്കജലോചനാശങ്കിയാതെ. വാസവൻ മുമ്പായ വാനവരിങ്ങനെ വാഴ്ത്തീന നേരത്തു വാരീജാക്ഷൻ. പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടീനൻ ഭക്തിയെ കാണുമ്പോളെന്നു ന്യായം. മുന്നമേ തന്നെ അറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിന്നു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ച എന്നാൽ. ഭൂഭാരം തന്നെ തളർപ്പതിനോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി. മാനുഷനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകദുന്ദുഭീസുനുവായി. മൂത്തവനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്തനന്ദൻ. വാനവരെല്ലാരും ആദരവോടങ്ങ് യാദവന്മാരായി പിറക്കമന്നിൽ. മായയായി മേവുന്ന ദേവിയും വന്നങ്ങ് മാനുഷിയായി പിറക്കും പിന്നെ.
വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുറ്റു നിന്നു തൂണപ്പതിന്നായി. പാരാതെ പിന്നെ ഞാൻ പാരീടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നോടെ വേദന പോക്കുവൻ ഖേദിക്ക വേണ്ട ഇന്നിങ്ങളാരും.